കാട്ടാനയെ പ്രതിരോധിക്കാൻ മാട്ടറയിലെ കർഷകർ ഹണി ബീ ഫെൻസിംഗ് സ്ഥാപിച്ചു തുടങ്ങി. വനാതിർത്തിയിലെ സോളാർ വൈദ്യുതി വേലി പ്രവർത്തനരഹിതമായതിനെ തുടർന്നാണ് ജനകീയ പങ്കാളിത്തത്തോടെ കാടുകൾ തെളിച്ച് തേനീച്ചപ്പെട്ടികൾ സ്ഥാപിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന കാട്ടാനശല്യത്തെ പ്രതിരോധിക്കാൻ വ്യത്യസ്തമായ പ്രതിരോധ മാർഗവുമായി മാട്ടറ വാർഡിലെ കർഷകർ രംഗത്തെത്തി. മാട്ടറ വനത്തോട് ചേർന്ന് കിടക്കുന്ന 1 കിലോമീറ്റർ അധികം ദൂരത്താണ് വനാതിർത്തി ഉള്ളത്. ഇവിടെ വനം വകുപ്പ് സോളാർ വേലി സ്ഥാപിച്ചിരുന്നെങ്കിലും അത് കാട് പിടിച്ച് നശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം വാർഡ് മെമ്പർ നേതൃത്വത്തിൽ 100 ആളുകൾ പൊതുപ്പണിയിലൂടെ സോളാർ വേലി പുനരുദ്ധരിക്കുകയും ജനകീയമായി പണം കണ്ടെത്തി ബാറ്ററി ഉൾപ്പെടെ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ വിദേശ രാജ്യങ്ങളിൽ ഫലപ്രദമായി പരീക്ഷിച്ച് വിജയിച്ച ഹണിബി ഫെൻസിംഗ് നടപ്പിലാക്കുമെന്ന് വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞിരുന്നു. ആന തുടർച്ചയായി വന്ന് കൃഷിയിടങ്ങൾ നശിപ്പിച്ച വഴികളുള്ള ഭാഗത്ത് വനാതിർത്തിയിൽ സോളാർ ഫെൻസിംഗിനോട് ചേർന്നാണ് തേനീച്ചപ്പെട്ടികൾ 3 മീറ്റർ അകലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ജനകീയ ആസൂത്രണ രജത ജൂബിലിയുമായി ബന്ധപ്പെട്ട് വാർഡിൽ ജനകീയ പങ്കാളിത്തോടെ നടപ്പിലാക്കി വരുന്ന കർമ്മപരിപാടികളിൽ 12-ാമത്തെ പദ്ധതിയാണ് ഇത്. പൊതുവെ ഇറ്റാലിയൻ തേനീച്ചകളെയാണ് ഇതിനായി ഉപയോഗിക്കുന്നതെങ്കിലും കേരളത്തിലെ കാലാവസ്ഥയോട് യോജിക്കുന്ന നാടൻ തേനീച്ചകളെയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ചെറിയ മുതൽ മുടക്കിൽ തീർക്കുന്ന ഈ പ്രതിരോധ മാർഗത്തിലൂടെ ഏക്കർ കണക്കിന് കൃഷിഭൂമികൾ സംരക്ഷിക്കാൻ സാധിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. ആനകൾ ഇറങ്ങുന്ന വഴികളിലാണ് ആദ്യഘട്ടത്തിൽ ഇത് സ്ഥാപിക്കുന്നതെങ്കിലും 1 വർഷം കൊണ്ട് വനാതിർത്തി പൂർണ്ണമായും ഇവ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.